ഹായ് ഗായ്സ്, എല്ലാവർക്കും ആർ ബി ബ്ലോക്കിൽ സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോവാണ് ലെഗ് ചിക്കൻ ഫ്രൈ. ഇതാണ് നമ്മളെ യാസിൻ. അങ്ങനെ പറഞ്ഞോളേ. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കണം. പിന്നെ കമൻറ്റിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളിപ്പോൾ വീഡിയോ ഉണ്ടാക്കില്ലേ മറ്റേത്. ഓക്കെ, നിങ്ങളെല്ലാവരും കാണാം, അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ ലെഗ് പീസിൽ ലൈൻ ഇടാൻ പോവാം അല്ലേ. ഇങ്ങനെ ചുറ്റ കട്ട് ചെയ്യാം. thao hộp này nè. Ở đây nè. Ada നമ്മളത് ഫസ്റ്റിൽ വെളുത്തുള്ളി, ഇഞ്ചി, ചീരുള്ളി മിക്സ് ചെയ്യാം. sabrang gugur, haijeng, ada pias. Sedikit banget. Kita makan. Gitu. മുളക് പൊടി അല്ലേ, കാശ്മീർ മുളക് പൊടി. പിന്നെ ലേശം മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി. ഇത് ജീരകം പൊടി, ലേശം ജീരക പൊടി. ഇത് നമ്മളിത് കോൺഫ്ലവർ ലേശം കുറക്കാം, ഒന്ന് നോക്കാൻ പറ്റില്ല. പിന്നെ മുട ദൗഡേ ഇതൊക്കെ വേണം. ദൗഡി വേണോ അവിടെ പൊട്ടിയ 4 മുട്ട. 4 മുട്ട. ഓഹോ, മുട്ട കുറച്ച്. ഇത് നല്ല മിക്സ് ചെയ്യണം. സൂപ്പറായിട്ട് എന്താ കോളായി अपने से आराम में मिक्स करने से औ ലേശം ഉപ്പ് വേണമല്ലേ. ലേശം ഉപ്പിടണേ ആവശ്യത്തിലെ മതി. ഓ നല്ല അടിപൊളി. दानिया जों इखौ 30 मिनिट ड्राइ जानो होनांगोन एबा राननो होनांगोन. ओमफ्राय आराम इखौ रेस्ट लायगोन. നല്ല അടിപൊളി കളറാണ്. ഓ ഓക്കെ, അർപ്പുണ്ടാക്കുന്ന പരിപാടി. അർപ്പുണ്ടാക്കുന്ന പരിപാടി.
ചെയ്യാം നമുക്ക്. ഞാൻ പറയട്ടെ ഭായി. ആഹാ ഓ നല്ല ചൂട്, നല്ല ചൂട്, നല്ല കട്ടുണ്ട്. ആ ഓക്കെ ചൂടായില്ലേ? Sakti sudah itu. Tahu mabe hari dong bayi tak tahu sih. Sakti sudah, amak enak dah. Leh. Oh, Allah sudah. Lihat gorom, buthra gorom na. Wow. Enak sudah, em đây, ôi bật chân này, thao qua đồng bay, oh my god, enak nala sudah, അടിപൊളിയല്ലേ സംഭവം, എങ്ങനെയുണ്ട്? അടിപൊളി. സോറിയാ. Hama phải Zobat gorom. നല്ല ചൂട്. ചൂടുണ്ട്. Zobat gorom. Wow. Aduh. Ayah. Aduh, itu.
എന്താ വേണം അടിപൊളി വേണമല്ലേ അടിപൊളി വേണം ഓ Narsinggilai, pias, nimbu. അടിപൊളിയാ എന്തോടെ ടേസ്റ്റ് गोथाव लोगोफोर आंनि बे भिडिअखौ नायनानै मोजां मोनदों लाइक शेयार आरो साबस्क्राइब कमेन्ट खालामबानो जाबाय नोंथांमोनसिम बेबायदिनो गोदान गोदान भिडिअ लानानै फैबाय थागोन लोगोफोर आरो मोनसे बाथ्रा लकडाउननि थाखाय भिडिअ होथ'नो हायाखै साननैसो उनाव फैगासिनो दं गोदान गोदान बेबायदिनो भिडिअ बेनिखायनो लाइक आरो साबस्क्राइब खालामनानै ला Coba lihat.